ഹലോ, അസ്സലാം അലൈക്കും. നോർജോ കിച്ചനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഹൽവ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു ഹൽവ ആണ് കേട്ടോ. അതിന്റെ ഒരു പരീക്ഷണാണ്. ഇത് നന്നാവോ ഇല്ലേ ഒന്നും അറിയില്ലായിരുന്നു ഞങ്ങൾക്ക്. അപ്പൊ നന്നാവാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇവിടെ അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഹൽവ കഴിക്കാൻ. നല്ല സോഫ്റ്റ് ആണ്. ഇത് ചക്ക വെച്ചിട്ടാണ് കേട്ടോ. ഈ കടയിൽ വാങ്ങിയ മാറ്റി അത്ഭുതമാകും. എത്രയും നന്നായോ എന്നൊക്കെയുള്ള ഒരു ഇത് തോന്നുക. അത് ഉണ്ടാക്കാനുള്ള കാരണമുണ്ട്. അത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും സാധനം വെച്ച് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി കിട്ടുമെന്നൊക്കെ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റിസൾട്ട് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം അതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് എനേബിൾ ആക്കി വെക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അതാണേ. അപ്പൊ ഇതിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്, ഞാൻ തലേന്ന് രാത്രി, ഇത് രാവിലാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പൊ രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 4 സ്പൂണ് മൈദ ഇട്ടിട്ട് ഒന്ന് കലക്കി വെക്കുക. സാദാ വെള്ളത്തിൽ അതവിടെ നിന്നൊക്കെ. പിറ്റേന്ന് രാവിലാണല്ലോ നമ്മള് അലുവ ഉണ്ടാക്കുക, അപ്പൊ അതിന്റെ വെള്ളം എല്ലാം ഒക്കെ ഊറ്റിയിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ രാവിലെ നമുക്ക് അലുവ ഉണ്ടാക്കാൻ തുടങ്ങുകയാണേ. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അളവൊക്കെ ഞാൻ ഇടുമ്പം പറഞ്ഞിട്ടുണ്ട്. ഇത് ഉപ്പ്, മൈദ, എള്ള്, അണ്ടി, വെളിച്ചെണ്ണ, നെയ്യ്, ശർക്കര, തേങ്ങാപ്പാല്, ചക്ക. ചക്ക നല്ല പഴുത്ത ചക്ക തന്നെ എടുക്കുക കേട്ടോ. നല്ല വരിക്ക ചക്കയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾക്ക് ഇവിടെ പ്ലാവൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള സ്മിത ചേച്ചി തന്നതാണ് കേട്ടോ ഈ ഒരു ചക്ക. അപ്പോൾ സ്മിത ചേച്ചിക്ക് ഒരു ബിഗ് താങ്ക്സ്. അപ്പം എനിക്ക് 3 മക്കളാണ്, 2 പെണ്ണും 1 ആണും. അപ്പോൾ എൻ്റെ മൂത്ത മോളും എൻ്റെ മോനും എൻ്റെ മൂത്ത മോളും ഭർത്താവും മക്കളൊക്കെ ഗൾഫിലാണുള്ളത്, ഒമാനിൽ. അപ്പോൾ ഓൽക്കാണെങ്കിൽ ആ ചക്കക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പകുതി ഇപ്പം ചെറിയ മോളാടത്തേക്ക് കൊടുത്തോട്ട്. ഈ പകുതിയാണിപ്പോൾ എങ്ങനെ ഞാൻ 28-ാം തീയതി അവിടേക്ക് ആള് പോകുന്നുണ്ട്. അപ്പോൾ ഓലടുത്ത് എങ്ങനെ ഇത് കൊടുക്കും എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. കേട് വരാണ്ട് അത് അവിടെ എത്തുകയും വേണമല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു തോന്നിയ ബുദ്ധിയാണ്, ഈ ഒരു അലുവ ഉണ്ടാക്കി നോക്കിയാലോ, നന്നായാലേ കൊടുത്തുവിടാലോ എന്നുള്ള ഒരു പ്ലാൻ ഉണ്ട്. അപ്പൊ ഈ അലുവ മാത്രല്ല, വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തുവിടാണ്ട്. അപ്പൊ ഒന്ന് ഹെൽപ്പിന് ആള് വേണല്ലോ. അപ്പൊ ഞാൻ ഓളോ പറഞ്ഞു ഇത്തക്ക് കുറച്ച് സാധനമൊക്കെ കൊടുത്തുവിടാണ്ട് ഈ ഒരാഴ്ച ഇവിടെ വന്ന് നിക്കെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ കേട്ടോ എന്റെ മോളെ ഞാൻ ഇങ്ങോട്ടേക്ക്. അപ്പൊ ഞാനിതുവിടെ വിറകടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വിറകൊന്നും കത്തൂല, മഴയത്തൊക്കെ നഞ്ഞെടുക്കുക. ഞാൻ അടിയിൽ നിൽക്കുക, നല്ല ഉണങ്ങിയ വിറകൊക്കെ നോക്കി തലേന്നൊക്കെ റെഡിയാക്കി വെച്ചതാണ്. എന്ത് വെച്ചാൽ ഗ്യാസ് അത്രയും ഗ്യാസ് ചിലവാകുമല്ലോ. അപ്പം അത് നന്നാവുമോ നന്നാവില്ല എന്നൊന്നും അറിയില്ല. ഒരു പരീക്ഷണമാണല്ലോ. അപ്പം എന്തായാലും തുടങ്ങിയതാട്ടോ, അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്നങ്ങ് തീരുമാനിച്ച്. അപ്പോൾ ഞാൻ ഒരു ഉരുളിയിലാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായേരെ 2 സ്പൂണ് RKG നെയ്യാണ് കേട്ടോ ഇവിടെ ഒഴിച്ചു കൊടുത്ത്. എന്നിട്ട് ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് ഇട്ടുകണേ. അണ്ടിപ്പരിപ്പൊക്കെ ഓരോരുത്തരും ഇഷ്ടാനുസരണം ഇടാം. ഞാനിവിടെ ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഗോൾഡൻ കളറായിട്ട് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇതിലേക്ക് മുന്തിരി ഒന്നും ആവശ്യമില്ല. മുന്തിരി വേണ്ട. അപ്പൊ ഇതൊക്കെ ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് കോരിയിട്ട് ആ നെയ്യിൻ്റെ അകത്തേക്ക് നമുക്ക് ചക്ക ഇട്ടൊടുക്കേ. അടിച്ച് വെച്ച ചക്ക മിക്സിയിൽ നല്ലോണം പേസ്റ്റാക്കി വെച്ച ചക്ക അതിൻ്റെ അകത്തേക്ക് ഇട്ടൊടുക്കുക. അപ്പൊ നല്ല പഴുത്ത ചക്ക വെള്ളമൊന്നും കൂട്ടാണ്ട് 2 പ്രാവശ്യമാക്കി അടിച്ചെടുത്തതാണേ. ചക്കയിൽ തന്നെ വെള്ളം ഉണ്ടാവൂലേ അടിയാനുള്ള. എന്നിട്ട് നന്നായിട്ട് കൈ എടുക്കാണ്ട് ആ നെയ്യിൻ്റെ അകത്തൊന്ന് വഴറ്റണേ. ഇങ്ങനെ കൈ എടുക്കാണ്ട് എന്നെ ഇളക്കി ഇളക്കി കൊടുക്കണം. തീയൊക്കെ നല്ലവണ്ണം കത്തുന്നുണ്ട്. അപ്പോൾ ഇത് 10 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തേങ്ങൻ്റെ 2 പാല് ഒഴിച്ചു കൊടുക്കാം. അത് എത്ര തേങ്ങകളോടെ എടുത്തേ? 2 തേങ്ങൻ്റെ പാലാണ് എടുത്തത്. 1 കപ്പ് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് നല്ല കട്ടിക്ക് ഞാൻ ആദ്യം പാലെടുത്തേച്ച് മാറ്റി വെച്ച്. പിന്നെ അതിലേക്ക് ഞാനൊരു 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് അടിച്ചിട്ട് 2 പാലെടുത്ത് ചേർത്തെടുത്തത്. എന്നിട്ട് കുറച്ച് സമയം നമ്മൾ കൈ എടുക്കാണ്ട് ഈ തേങ്ങാപ്പാലും ചക്കയൊക്കെ ഒന്ന് നല്ലോണം യോജിപ്പിച്ചെടുക്കണേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താമ്മ? അടുത്ത സ്റ്റെപ്പ് 1 കിലോ ശർക്കര ഞാൻ നല്ലോണം ഉരുക്കി അരച്ച് വെച്ചിട്ടുണ്ട്. കരടൊക്കെ ഉണ്ടെങ്കിൽ പോരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കി അരച്ച് വെച്ചതാണ്. എന്നിട്ട് ഈ വെള്ളവും തേങ്ങാപ്പാലൊക്കെ നല്ലോണം ഒന്ന് വറ്റി വരണം ഇനി. അപ്പോൾ അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ.
ഈ ഒരു അലുവ അടുപ്പത്ത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നാ? അടുപ്പത്ത് ഉണ്ടാക്കുന്ന നല്ലത്, ഗ്യാസ് മേലെ ഉണ്ടാക്കണ എത്ര ഗ്യാസ് ചെലവാകും, സമയം എടുക്കും. അതുമല്ല ഗ്യാസിന് ഇപ്പൊ നല്ല പൈസയും കൊടുക്കണ്ടേ. അപ്പൊ അലുവിയൊക്കെ ഉണ്ടാക്കുമ്പോ വിറകടുപ്പാണ് നല്ലത്. നമ്മളിപ്പോ നന്നാവോ നന്നാവില്ലേ എന്നൊന്നും അറിയില്ലല്ലോ. നല്ല നന്നായി കിട്ടിയാൽ മതി. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശനിമോൻ എന്തോ ഇഷ്ടാ. ശനിമോനെ അറിയുന്ന എൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ. എൻ്റെ മോക്ക് രണ്ട് മക്കളാണ്. മൂത്ത മോൻ്റെ പേരാണ് ഷേനു, രണ്ടാമത്തത് എമി. എമിമോ പിന്നെ തിന്നാനൊന്നും ആയില്ല. ഓൾക്ക് ഇത് കൊടുത്തയക്കാലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഉണ്ടാക്കി നന്നാകുകയാണെങ്കിൽ ഓൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഇത് കൊടുത്തോടും. ഇവിടെ സൗണ്ട് കേൾക്കുന്നത് എൻ്റെ മോളെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അവളല്ല നല്ല കളിയിലാണ് അപ്പോൾ ആ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. ഞങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട് എന്ന് തോന്നുന്നു. ആ ഒരു ഇതിലാണ് ഞങ്ങൾ പറയുന്നത്. അവളവിടെ നിന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ചെറുതല്ലേ. ഓള് ചെറുതല്ലേ, ഓക്ക് പറയും. നമ്മളിത് വീഡിയോ എടുക്കുകയാണ്. ഈ അലുവൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ക്ഷമ തന്നെ വേണം കേട്ടോ. ഒരുപാട് സമയം അളക്കാനുണ്ട്. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എത്ര സമയം അയക്കണം എന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ മധുരത്തിനൊക്കെ ഒരു ബാലൻസ് വേണമല്ലോ. കുറച്ച് മതി, കുറച്ച് ഒരു നുള്ളുപ്പ്. ആ ഉപ്പ് ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ ഉപ്പും ചക്കയും ശർക്കരയും പിന്നെ തേങ്ങാപ്പാലും ഒക്കെ നമ്മളിതിൽ ചേർത്തിയതല്ലേ, അതൊക്കെ നല്ലോണം പിടിക്കത്തക്ക വിധം നല്ലോണം ഇളക്ക തന്നെ. അപ്പൊ ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട് തോന്നില്ലമ്മ. ആ കൊറേ സമയമല്ലേ നമ്മൾ ഇളക്കുന്നത്, അപ്പൊ വെള്ളമൊക്കെ വറ്റി വരികയാണ്. വറ്റി വരട്ടെ. നല്ല ക്ഷമയോട് കൂടി തന്നെ ഇളക്കി കൊടുക്കല്ലേ. ആ പിന്നെ ഈ ഉരുളി എനിക്ക് ഇങ്ങനത്തെ ഉരുളി ഒന്നും ഇല്ലല്ലോ അവിടെ. ആ ഇതൊക്കെ ഇവിടെ അലുമിനിയത്തിന്റെ ഉരുളിയല്ലേ, ഞാൻ ചോദിക്കാൻ വരായിരുന്നു. ഇത് ആര് തന്നതാ? ഇത് സബി തന്നതാണ്. അത് അലുമിനിയത്തിന്റെ ഉരുളിയില് നമ്മള് ഫസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴേ പേടിച്ചിട്ടാണ്. ഇതൊക്കെ എയിമുള്ളവർക്ക് അതിലൊക്കെ ഉണ്ടാക്കാൻ അറിയുള്ളൂ. അപ്പോൾ സബി പറഞ്ഞ് ഈ ഉരുളിയിൽ ഉണ്ടാക്കിക്കോളി നൂർജത്താന്ന്. അങ്ങനെ ഓള് തന്നതാണ് ഈ ഉരുളിയും ചട്ടകമൊക്കെ. അപ്പം സബി ഇത് വലിയൊരു ഉപകാരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തള വരുന്നുണ്ട്. ഇനി മേലേക്കൊക്കെ തീർക്കൂ. സ്വിറ്റിൻ്റെ മേലേക്കൊക്കെ തീർച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടകം കൊണ്ട് മൂടിയേക്കുന്നുണ്ട്. ഒരുന്ന് നല്ലോണം മൂടിയേക്കണ്ട, ഒന്ന് ആ തെറുക്കുന്ന ഭാഗം ഒന്ന് മൂടിവെച്ചാൽ മതിയേ. പിന്നെ മൂടി വെച്ചുകൊണ്ട് തന്നെ നിൽക്കരുത്. നമ്മളിതിങ്ങനെ പൊന്തിച്ചും കണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം, എന്നിട്ട് പിന്നെയും മൂടിയേക്കുക. ഈ ഒരു കണ്ടുപിടുത്തം ഞാൻ എൻ്റെ മക്കൾക്ക് ഇവിടെ വെളിച്ചെണ്ണ എടുക്കലുണ്ട്. ഇനി തേങ്ങ വെന്ത വെളിച്ചെണ്ണ ഇല്ലേ, അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ തെറുക്കുന്ന സമയത്ത് ഇങ്ങനെ മൂടി വെക്കലാണ്. എന്നിട്ട് ഇളക്കിയിട്ടാണ് ഞാനിവിടെ വെന്ത വെളിച്ചെണ്ണ ആക്കി എടുക്കൽ. കുട്ടികൾക്കൊക്കെ ഞാൻ ആ വെളിച്ചെണ്ണയാണ് ഇവിടെ തേച്ച് കൊടുക്കൽ ചെറിയ മക്കൾക്ക്. അപ്പോൾ ആ ഒരു പരിചയത്തിൻ്റെ മുകളിലാണ് ഈ മൂടി വെക്കുന്ന ഐഡിയ എനിക്ക് കിട്ടിയത്. ഇനി ഇതിലേക്ക് എന്താ ചേർക്കുന്നത്? ഇനി നമ്മളെ ഫസ്റ്റ് പാലെടുത്ത് വെച്ചില്ലേ തേങ്ങാപ്പാല്, തേങ്ങാപ്പാൽ അതിലേക്ക് നമ്മളാ മൈദപ്പൊടി കലക്കി വെച്ചില്ലേ അതും അതിൻ്റെ അകത്ത് കൂട്ടി നല്ലോണം യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തലേ ദിവസം കലക്കി വെച്ച അത് ഇതൊക്കെ കുറുകിയല്ലോ. ഇനി നമുക്കിത് ഒഴിച്ചിട്ട് ഒന്നും കൂടി കുറുക്കിയെടുക്കാം. ഇതൊക്കെ നല്ലോണം വെന്തോട്ട് അതിൽ കിടന്നിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് ഇനി ഏലക്കായിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കായിൻ്റെ പൊടി ചേർക്കുമ്പോൾ ഏലക്കായിൻ്റെ കുരു മാത്രം പൊടിച്ചെടുക്കണം. ഏലക്കായിൻ്റെ കുരു മാത്രം തന്നെ തോല് കളഞ്ഞിട്ട് പൊടിച്ചെടുത്ത പൊടി രണ്ട് സ്പൂണ്, രണ്ട് വലിയ സ്പൂണ് ഏലക്കായിൻ്റെ പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു 10-20 ഏലക്കായ ഉണ്ടാവും പൊടിച്ചതിൻ്റെ പൊടി. വേറൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, ഈ ഏലക്കായിൻ്റെ പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് അല്ലേ. ഈ സമയത്തൊക്കെ വീണ്ടും വീണ്ടും പറയാണ് കൈയെടുക്കാണ്ട് തന്നെ ഇളക്കണം. ഇനി അടി പിടിക്കാനുള്ളൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ നല്ലോണം വെള്ളം വറ്റി വരുന്ന ടൈമാണ്. ഇപ്പോൾ നമ്മളെ മേലേക്ക് തീർക്കണതൊക്കെ നിന്നിട്ടുണ്ട് വെള്ളമൊക്കെ കുറുകിയപ്പോൾ. ഇത് നല്ലൊരു പണി പിടിച്ച പണി തന്നെയാണ് കേട്ടോ. അവൻ്റെ കൂട്ടിനെ മാറി ഇളക്കാനൊക്കെ ആളുണ്ടെങ്കിൽ ഒരു സുഖമാണ്. ഇതിപ്പോൾ ഒരാൾക്ക് തന്നെ ഇങ്ങനെ ഇളക്കി ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിതിപ്പോൾ നോമ്പൊക്കെ പിടിച്ചിങ്ങാണ്ടാ കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. എനിക്ക് അത്രക്കൊരു ഇത് ഉണ്ടാക്കണമെന്നുള്ളൊരു വാശിയോട് കൂടി ഉണ്ടാക്കുകയാണ് എൻ്റെ മക്കൾക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടാളൊക്കെ കൂടി ഉണ്ടാക്കിക്കൊള്ളേണ്ടേ. ഈ സമയത്ത് നമുക്ക് ആ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പില്ലേ 50 ഗ്രാം അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്കൊരു
ഇതിൻ്റെ മേലിട്ട് കൊടുക്കണമല്ലോ നമുക്ക് സെറ്റാക്കുമ്പോൾ. അതിന് ഞാനൊരു കുറച്ച് മാറ്റി വെച്ചിരിക്കണേ. എന്നിട്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഈ അണ്ടിപ്പരിപ്പ് ഞാൻ ഇതിലിട്ട സമയത്ത് രണ്ട് വലിയ സ്പൂണ് വെളുത്ത എള്ളും ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ കിട്ടിയിട്ടില്ല. അണ്ടിപ്പരിപ്പും ആ എള്ളുമൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി നല്ലോണം കൈ എടുക്കാണ്ട് തന്നെ ഇളക്കണം. ഇനി നമുക്ക് നല്ലോണം ഇത് കുറുകി വരണം. അതുവരെ ഇളക്കി തന്നെ കൊടുക്കുക കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ച് കൊടുക്കേ. ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നല്ലോണം കുറുകിയിട്ട് ബാക്കി നമുക്ക് ഒഴിക്കുക. എന്നിട്ട് പിന്നെയും ഇളക്കുക തന്നെ. അത് നല്ലോണം കുറുകിയല്ലോ. ഇനിയാണ് ഇപ്പം നമുക്ക് എണ്ണ ആയാൽ വെളിച്ചെണ്ണ ആയാലും നെയ്യായാലും ഒക്കെ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയും നെയ്യും എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ മധുരമൊക്കെ എൻ്റെ മോളെ കൊണ്ട് നോക്കി ചെയ്യണ്ടേ. അപ്പം ഹലുവ ആകുമ്പോൾ നല്ല മധുരം വേണമല്ലോ. അത് അപ്പോൾ ഒരു കിലോ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് പാകമാണെന്ന് പറഞ്ഞോളൂ. പാകം മധുരം നോക്കുന്ന ചാൻസിൽ ഒരു സ്പൂൺ എടുത്ത് ചൂട് നടച്ചിട്ട് കഴിച്ചു നോക്കിയിട്ടാ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു നിങ്ങളെ ഈ ഹലുവ ഇവിടെ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ, ഇത് സക്സസ് ആവും ഉറപ്പാണെന്ന്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു കടയിൽ നിന്ന് വാങ്ങിയ ഹലുവ കഴിക്കുന്ന ആ ഒരു എല്ലാ ടേസ്റ്റും ഈ ഒരു ഹലുവയിൽ ആ ഒരു സമയത്ത് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ തന്നെ തോന്നി. ആ ഓള അത് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ഉഷാറ് കൂടി. ഞാൻ ഇളക്കലൊക്കെ നല്ല ഉഷാറാക്കി ഇളക്കി കൊടുക്കുക. എന്തിച്ചത് സക്സസ് ആവുന്നുള്ളൊരു സമാധാനമായല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് സ്പൂണും കൂടി അങ്ങനെ കുറച്ച് ഒഴിച്ചാൽ മതി. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും നമുക്ക് ഇവിടെ ആവശ്യമില്ല. വെറുതെ വെളിച്ചെണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇതിലേക്ക് ആവശ്യമുള്ളത് ഒഴിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ഹലുവ ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങൾ എടുത്തിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ കുറേ വീഡിയോ ഞങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. കാരണം കുറേ ടൈം എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വെറുതെ ബോർ അടുപ്പിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു വിധം കുറുകിയതിന് ശേഷമുള്ള ഭാഗമാട്ടോ നിങ്ങൾ കാണുന്നത്. കുറേ സമയം എടുത്തിട്ട് ഇളക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ആയി കിട്ടുക. ആ ഇപ്പോൾ ഇത് നല്ല പാകമായി വരുന്നുണ്ട്. ഇനിയും ഇളക്കണോ? ഇത് ആയിട്ടില്ല. സെറ്റ് ആവാനുണ്ട്. ഞാൻ സമയം നിങ്ങൾക്ക് പറഞ്ഞുതരാം എത്ര സമയം ഞാൻ ഇത് ഇളക്കിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ കൈയിടാണ്ട് തന്നെ അടിയൊക്കെ ഇളക്കി. ഈ സമയത്ത് നമ്മൾ തീയൊന്ന് ചെറുതാക്കണം. അപ്പോൾ ഒരുപാട് തീ കത്തണ്ട. അപ്പോൾ ഇനി ആ കണൽ തന്നെ മതി കേട്ടോ. ഇത് ലാസ്റ്റ് സ്റ്റേജ് എത്താനായിട്ടുണ്ട്. ഇതിങ്ങനെ മറിച്ചിട്ട് പാത്രത്തിൽ ഇങ്ങനെ മറിഞ്ഞു വരണം. ഇതാണ് അതിൻ്റെ പാകം. ഈ ഒഴിച്ച എണ്ണ ഒക്കെ തെളിഞ്ഞ് വരലാ. നമ്മൾ അതിനകത്ത് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചില്ലല്ലോ. ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോഴാണ് തെളിഞ്ഞ് വരികയൊക്കെ ചെയ്യുക. ഇതിൽ പാകമുള്ള വെളിച്ചെണ്ണയും നെയ്യേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇളക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇളക്കാന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഇളക്കലെന്നെ. ഇപ്പോൾ ഞാൻ അത്ര ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാലും വേണ്ടി ഇവിടെ ഹലുവ റെഡി ആയിട്ടുണ്ട്. എന്നാലും ഇനി ആ ഇത് സെറ്റാക്കാനുള്ള പാത്രമൊക്കെ ഒന്ന് റെഡിയാക്കും മോളെ. ഞങ്ങളിവിടെ ഒരു കേക്ക് ടീൻ്റാണ് കേട്ടോ എടുക്കുന്നത്. ഏത് പാത്രം വേണമെങ്കിലും എടുക്കുക. എന്നിട്ട് ആ പാത്രത്തിൻ്റെ അടിയിൽ നെയ്യ് തേച്ച് കൊടുത്തിട്ട് ഒരു വായനല വെച്ചിട്ട് അതിലും സൈഡിൽ കൂടെ ഒക്കെ അത് നെയ്യ് പരട്ടി കൊടുത്തിട്ടുണ്ട്. ഹലുവ സെറ്റായി കഴിഞ്ഞിട്ട് തട്ടുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വായനല വെച്ച് കൊടുത്തത്. പകരം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ച കുറച്ച് എള്ള് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ തട്ടുന്ന സമയത്ത് ബോൾ ഭാഗമായിട്ടാണ് വരിക. അപ്പോൾ കുറച്ച് നട്ട്സും എല്ലാം ഒന്ന് മാറ്റി വെച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സെറ്റാക്കാനുള്ള പാത്രം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. ആയിക്കോട്ടെ, നമുക്കത് ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചൂടിൽ തന്നെ ഒഴിക്കണം അല്ലേ? ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം. ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ, ഇതിലേക്ക് ചൂടോട് കൂടി ഇടുന്നത്. അങ്ങനെ നമ്മളിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി നല്ലോണം ഒരു സ്പൂൺ എടുത്തിട്ട് നല്ലോണം ഇങ്ങനെ അമർത്തി അമർത്തി കൊടുക്കണം. ആ അമർത്തുന്ന സമയത്തൊന്നും റെഡി ആയിട്ടില്ലാണ്ട് ലേശം മെക്ക് എന്തെങ്കിലും പരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ നെയ്യ് എന്തെങ്കിലും പരട്ടി കൊടുക്കുക. എനിക്കിവിടെ ഒട്ടാകെ ഇതിന് വെളിച്ചെണ്ണ ആയത് 150 ഗ്രാം വെളിച്ചെണ്ണ 50 ഗ്രാം 6 kg നെയ്യുമാണ് കേട്ടോ ഞാൻ ഇതിന് എടുത്തത്. അതെനിക്കിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ ഹലുവയൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ട് ഇത് നാളാണ് നമ്മളിത് തട്ടുക. ഇന്ന് എടുക്കാൻ പാടില്ല, ഇത് സെറ്റാവണം. ഇനി നമ്മളൊരു വായൻ്റെ മുകളിൽ വെച്ചിട്ട് മൂടിയേക്കാം.
ഇതിട്ട് ബാക്കിയുള്ള എള്ളും കൂടി ഇങ്ങനെ ഒന്ന് മേലെ വിതറി കൊടുക്കുക. ആവശ്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി നമ്മൾ. പിന്നെ നമ്മളെ കയ്യിലുണ്ടല്ലോ എള്ള്, അതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുത്തു. എള്ളൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പൊ നാളെ ഇതെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാനും ഉപ്പയും കൂടി ഇതിന്റെ ബാക്കി ചട്ടി വടിക്കാൻ വരെ സമ്മതിച്ചില്ല കേട്ടോ. ഉരുളിൽ കുറച്ച് ബാക്കി വെച്ചിട്ട് ആ സമയത്ത് തന്നെ ഞാനും ഉപ്പയും ഇതുമ്പ സെറ്റാക്കുന്ന നേരം കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാളത് കഴിച്ചു തീർത്തിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പറയാണ് ഉരുളി സഭിക്ക് കൊടുക്കണോ, ഉരുളി കഴിക്കല്ലേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു അലുവായിരുന്നു. വയലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ഒരു സൈസ് അലുവായിരുന്നു. നല്ല സോഫ്റ്റ് ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നാളെ എടുത്ത് നോക്കിയാൽ അറിയാം ഇതിൻ്റെ സ്ഥിതി എന്താന്ന് കേട്ടോ. ആ സമയത്ത് ഉമ്മ ഒരു പേടിയോട് കൂടി തന്നെ ആയിരുന്നു മാറ്റി വെച്ചത്. നാളെ നേരെ വിളിക്കട്ടെ, എന്നാലേ ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് മാറ്റി വെച്ചത്. അപ്പോൾ ഒരു ദിവസം വെച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇതുള്ളത്. രാവിലെ തന്നെ ഞാൻ പറയണി മോളത് തട്ടിയൊക്കെ നമുക്ക് ഇത് വീഡിയോയിലൊക്കെ എടുക്കണ്ടേന്ന്. അന്നേരം ഓൾ എണീറ്റ് വന്ന് ഞാനിത് തട്ടിയാണേ. ഒന്ന് കിട്ടുമോ നോക്കണമല്ലോ. സൈഡൊക്കെ ഞാൻ കത്തിയോണ്ട് നല്ലോണം ഇവിടുന്ന് വിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഫസ്റ്റ് തട്ടിയപ്പോൾ ഒന്ന് കിട്ടിയില്ല. അപ്പോൾ സൈഡൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുത്തു നോക്കിയേ. അടിയിൽ വായൻ്റെ ലച്ചതിനോണ്ട് പേടിക്കാനില്ലല്ലോ. അതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരിക്കും. നല്ല പിടിയെന്നൊക്കെ വാങ്ങിയായി തന്നെ ഉണ്ടേ. സൂപ്പറായി വന്നിട്ടുണ്ട് മാഷാല്ലാ. ഉമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് അലുവ ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോഴേ എനിക്കൊരു പേടിയുണ്ട്. നിങ്ങളിത് ഫ്ലോപ്പ് ആവോ, വെറുതെ വീഡിയോ എടുത്ത് കൂട്ടുകയാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നത്. ഇത്രയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. അത്ര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതാ പറയുന്നത് സ്നേഹത്തോടും ക്ഷമയോടും കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ എവിടെയും നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളത്. ഉമ്മ ഇത്തൊക്കെ അയച്ച് കൊടുക്കേണ്ടത് ആ ഒരു ഉഷാറിലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇതൊന്നും കഴിക്കാലോ എന്നുള്ളൊരു സന്തോഷം തന്നെ എൻ്റെ മനസ്സിൽ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചെറിയ പീസേ കട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇത്തൊക്കെ കൊടുത്തുവിടാൻ ഉള്ളതാണ്. ചെറിയൊരു കഷ്ണം കഴിച്ച് നമുക്ക് കാട്ടി കൊടുക്കണമല്ലോ അവർക്ക്. പിന്നെ നമ്മളെ ഉരുളി തന്നവർക്ക് ഒരു ചെറിയ കഷ്ണം കൊടുക്കാം. ബാക്കി നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കാം. അപ്പോൾ അതാ മുറിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവല്ലോ ഇതിൻ്റെ ഒരു ടെക്സ്ചറ്. നല്ല കടയിൽ വാങ്ങുന്ന അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവരെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചക്കയൊക്കെ കിട്ടുമ്പോൾ ഈ അലുവ ഉണ്ടാക്കുന്നത് എല്ലാ രീതിയിലും ഞങ്ങൾ ഞങ്ങൾക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞങ്ങളെ വിശ്വാസം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് ഞങ്ങൾ എന്തൊക്കെയാണ് ഏത് സമയത്താണ് ചേർക്കുന്നതെന്ന് ഒക്കെ മനസ്സിലാവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ സംസാരം നിങ്ങളെ ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായവും ഞങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും.